ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, സവാള അരിഞ്ഞത് 4 വലുത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരു 3 ടേബിൾ സ്പൂൺ, 2 വലിയ തക്കാളി അരിഞ്ഞത്, കുറച്ച് മല്ലിയിലയും 2 തണ്ട് കറിവേപ്പിലയും. ഇത് പിരിയൻ മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തത്, അതൊരു 3 ടേബിൾ സ്പൂൺ, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, ഗരം മസാല പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ഇനി നമുക്ക് റെഡിയാക്കി നോക്കാം. പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നതിന് ശേഷം സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാള ഇപ്പം നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ആ എണ്ണയിലോട്ട് നമുക്ക് ഒരു കഷ്ണം പട്ട മുറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലവണ്ണം മൂത്ത് വന്നതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ബാക്കിയിരിക്കുന്ന സവാള അല്പം ഉപ്പും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. സവാള ഇപ്പോൾ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കുറച്ച് സമയം കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലോട്ട് ചേർത്ത് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം വെന്തുടഞ്ഞ് എണ്ണ തെളിയുന്നത് വരെ വഴറ്റി കൊടുക്കാം. തക്കാളി എല്ലാം നല്ലവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർക്കുമ്പോൾ തീ വളരെ കുറച്ച് വെച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് വേഗം കരിഞ്ഞു പോകും. ഇപ്പം മല്ലിപ്പൊടിയൊക്കെ ഏകദേശം ഒന്ന് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് പച്ചച്ചുവയെല്ലാം മാറിയതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. മസാലയെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നതിന് ശേഷം അതിൽ നിന്ന് ഒരു 1/4 ഭാഗം കോരി മാറ്റി തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാനാണ്, കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടാൻ വേണ്ടി. ആവശ്യമുള്ള മസാല കോരി മാറ്റിയതിന് ശേഷം അതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പാത്രം അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം നല്ലവണ്ണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ചിക്കനിൽ ഒട്ടും വെള്ളം ഒഴിച്ചിരുന്നില്ല. ചെറു തീയിൽ വച്ചതുകൊണ്ട് ചിക്കനിൽ നിന്ന് നല്ലവണ്ണം വെള്ളം ഇറങ്ങി വരും.
നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാത്രം അടച്ച് നമുക്ക് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ആദ്യം ഫ്രൈ ചെയ്ത സവാളയും ബാക്കി മസാലയും കൂടെ ചേർത്ത് അരച്ചെടുത്ത പേസ്റ്റാണിത്. ചിക്കൻ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇപ്പം ഗ്രേവി എല്ലാം നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് കൂടെ തുറന്ന് വെച്ചിതൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. താങ്ക്